ഹലോ വാം ഗ്രീറ്റിംഗ്സ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഫ്ലവേഴ്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ബർമിംഗം പോയപ്പോൾ കണ്ട ഒരു വെറൈറ്റി ഫ്ലവറായിട്ട് തോന്നി. ഇത് കാണാൻ വേണ്ടി എത്ര മനോഹരമാണെന്നറിയോ, ഒരുപാട് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഫുൾ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലായിരുന്നു ഇത് നമ്മൾ കണ്ടിരുന്നത്. അടിപൊളിയായ വ്യൂവിനോടൊപ്പം ഈ പൂവിൻ്റെ ഭംഗിയും കൂടി ആയപ്പോൾ അതിൻ്റെ ആ സീനറിയുടെ ഭംഗി അതിമനോഹരമായി ഇരട്ടിച്ചു. ഇതേപോലെ ഒരു വയലറ്റ് കളറുള്ള ഫ്ലവേഴ്സ്, അതേപോലെ യെല്ലോ കളറുള്ള ഫ്ലവേഴ്സ് എല്ലാം ഉണ്ട്. ഈ ഗാർഡൻ അവർ അത്ര പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും ഈ പൂക്കളുടെ മനോഹാരിത നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതായിരുന്നു. അത്രയും അട്രാക്റ്റീവായി ഡാർക്ക് കളറിലാണ് ഇവിടങ്ങളിൽ പൂക്കൾ നമ്മൾ കാണുന്നത്. കാരണം ഇവിടെ സൺലൈറ്റ് കുറവായതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിലുള്ള അത്രയും സൺലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പൂക്കൾക്ക് അതിൻ്റേതായ ഭംഗി നിലനിർത്തുവാനും ഒപ്പം അതിൻ്റെ ഒരു മനോഹാരിത നമുക്ക് ആസ്വദിക്കുവാനും സാധിക്കുന്നു. അപ്പോൾ ബൈ ഗൈസ്.